ഭാരത പര്യടനം, കുട്ടിക്കൃഷ്ണമാരാർ. ഭീഷ്മ പ്രതിജ്ഞ മുതൽ ധർമ്മ പരീക്ഷകൾ വരെ 18 പാഠങ്ങളാണ് ഇതിലുള്ളത്. ആദ്യത്തേത് ഭീഷ്മ പ്രതിജ്ഞ. കുരുവംശത്തിൽ പ്രദീപപുത്രനായ ചന്ദനുവിന് ദിവ്യാനുഭാവയായ ഗംഗയിലുണ്ടായ 7 പുത്രന്മാർ അപമൃത്യപ്പെട്ടു പോയതിനു ശേഷം ഒടുക്കം കൈവന്ന ഏക പുത്രനാണ് ദേവവ്രതൻ. ആ ഉണ്ണി പിറന്നതിനെ തുടർന്ന് ആ പ്രാണപ്രയസിയും അദ്ദേഹത്തെ വിട്ടേച്ചു പോയി. പോകുമ്പോൾ കുഞ്ഞിനെയും കൊണ്ടുപോയി. അവനീ വസിഷ്ഠ മഹർഷിയുടെ അടുക്കൽ സാംഗോപാംഗമായ വേദങ്ങളും പരശുരാമ മഹർഷിയുടെ അടുക്കൽ സകലമായ ശാസ്ത്രവിദ്യകളും പഠിപ്പിച്ചു. യൗവനാരംഭത്തിൽ അച്ഛനെ ഏൽപ്പിക്കുകയും ചെയ്തു. സർവദാ ശന്തനുവിൻ്റെ ജീവിത സർവസ്വമായി തീർന്നു ആ കുമാരൻ. അച്ഛൻ സുന്ദരനും സൂര്യനെപ്പോലെ തേജസ്വിയുമായ മകനെ യുവരാജാവായി അഭിഷേകം ചെയ്ത് രാജ്യഭാരമേൽപ്പിച്ചു. പ്രിയാ വിരഹാകുലതയാൽ കാട്ടിൽ നായാട്ടുമായി വിനോദിച്ചു കഴിഞ്ഞു. അന്നൊരു നാൾ ശന്തനു യമുന നദിക്കടുക്കൽ നായാടി നടക്കവെ എന്തെന്നില്ലാത്ത ഒരു ഉത്തമ ഗന്ധം വന്നതായി തോന്നി. അതിനെപ്പറ്റി അന്വേഷിച്ചു ചെന്നപ്പോൾ ദേവരൂപിണിയായ ഒരു കന്യകയെ കണ്ടെത്തി. അവൾ അവിടെയുള്ള മുക്കുവ മൂപ്പൻ്റെ മകളാണ്. സ്വധർമാനുഷ്ഠാനം അവൾ വഴിപോക്കിൽ പുഴ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദനു അവളുടെ അച്ഛൻ്റെ അടുക്കൽ ചെന്ന് അവളെ തനിക്ക് വേണ്ടി ആവശ്യപ്പെട്ടു. ദാശരാജാവ് പറഞ്ഞു, തിരുമേനി, അവളെ തരുവാൻ ഒരു വിരോധവുമില്ല, പക്ഷേ എൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്. അവിടുന്ന് ഇവളെ ധർമ്മപത്നിയായിട്ടാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ അവിടുന്ന് സത്യവാനാണ്. ഒരു സത്യം ചെയ്തു വെച്ചാൽ കൊള്ളാം, എനിക്ക് അവിടുത്തെ പോലെ ഒരു വരനെ കിട്ടാനില്ല. വരം എന്താണെന്ന് കേൾക്കട്ടെ, എന്നിട്ട് തരാവുന്നതാണെങ്കിൽ തരാം, അല്ലെങ്കിലില്ല. മറ്റൊന്നുമല്ല, ഇവളിലുണ്ടാവുന്ന പുത്രനെ അവിടുത്തേക്ക് ശേഷം രാജാവായി വാഴിക്കണം. ശന്തനു എത്രമേൽ കാമപരിതപ്തനായിരുന്നിട്ടും മുക്കുവന് ആ വരം കൊടുക്കുവാൻ വിചാരിച്ചില്ല. അദ്ദേഹം ആ മുക്കുവ പെൺകിടാവിനെ പറ്റി ഓർത്തോർത്ത് മനം കെട്ടുകൊണ്ട് അസ്തനിപ്പുരത്തിലേക്ക് മടങ്ങിപ്പോകും. ഒരു നാൾ ദേവവ്രതൻ അച്ഛനോട് ചോദിച്ചു, അച്ഛന് സർവത്ര ക്ഷേമമാണ്, എല്ലാ രാജാക്കളും വിധേയരുമാണ്, എന്നിട്ടെന്താണ് എപ്പോഴും ഒരു ദുഃഖത്തിൽപ്പെട്ട് ഒന്നും സംസാരിക്കാതെ എന്തോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ശരിയാണോ? ചന്ദ്രൻ പറഞ്ഞു, നീ പറയും പോലെ ഞാനൊരു ചിന്തയിൽപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഈ മഹത്തായ വംശത്തിൽ നീയൊരു സന്താനമല്ലേ ഉള്ളൂ, മനുഷ്യൻ്റെ കാര്യത്തിൽ ഉറപ്പുമില്ല. ഇതോർത്താണ് ഞാൻ ദുഃഖിക്കുന്നത്. ഗാംഗീയ വല്ലപാടും നിനക്കൊരാപത്ത് വന്നാൽ പിന്നെ നമ്മുടെ ഈ വംശമില്ലല്ലോ. തീർച്ചയായും 100 പേരിന് മേലെയാണ് നീയൊരു പുത്രൻ. എനിക്ക് വെറുതെ വീണ്ടും ഭാര്യയെ വെക്കണമെന്നൊന്നുമില്ല. സന്താനക്ഷതി വരരുതെന്നേ ഉള്ളൂ. നിനക്ക് ഭദ്രം ഭവിക്കട്ടെ. ഏകപുത്രത്വം അനപത്യതയാണെന്ന് ധർമ്മവാദികൾ പറയുന്നു. നീയാകട്ടെ ശൂരനും പൊറുക്കാത്തവനും എന്നും ആയുധം കൊണ്ട് പെരുമാറുന്നവനുമാണ്. ഇതാണ് എൻ്റെ ദുഃഖത്തിന് കാരണം. ഈ ദുഃഖകാരണം തികച്ചും മനസ്സിലാക്കിയിട്ട് മഹാബുദ്ധിയായ ദേവവ്രതൻ അപ്പോൾ തന്നെ അച്ഛനോടടുപ്പമുള്ള വൃദ്ധാമാത്തിനെ ചെന്ന് കണ്ട് ഇതിൻ്റെ കഥ അന്വേഷിച്ചു. അദ്ദേഹത്തിൽ നിന്ന് ദാശകന്യയ്ക്ക് വേണ്ടിയുള്ള വരകഥ അറിഞ്ഞ ഉടനെ ഏതാനും വൃദ്ധശക്തിമാരോടുകൂടി ആ മുക്കുവ മൂപ്പൻ്റെ അടുത്തു ചെന്ന് താൻ തന്നെ അച്ഛന് വേണ്ടി കണ്ണിയെ ആവശ്യപ്പെട്ടു. മൂപ്പൻ അദ്ദേഹത്തെ വേണ്ട വിധം സൽക്കരിച്ചിരുത്തി. ആ രാജ്യസദസ്സിൽ വെച്ച് പറഞ്ഞു, പുരുഷ ഋഷഭ, ഞാൻ അവിടുത്തോടെ എന്തു പറയട്ടെ? പെൺവഴിക്ക് ഇത്രയും ശ്ലാഘ്യമായ ഒരു സംബന്ധം അർപ്പിച്ചതിനെ കയ്യഴിക്കുന്നവൻ സാക്ഷാൽ ഇന്ദ്രനായാലും പശ്ചാത്തപിക്കാതിരിക്കുമോ? ഈ സത്യവതി ഗുണങ്ങളെ കൊണ്ട് നിങ്ങൾക്കൊത്ത ഒരു ആര്യൻ്റെ മകളാണ്. അദ്ദേഹം അവിടുത്തെ അച്ഛനെപ്പറ്റി എന്നോട് പലപ്പോഴും മാറ്റി പറഞ്ഞിട്ടുണ്ട്. എല്ലാ രാജാക്കന്മാരിലും വെച്ച അദ്ദേഹമാണ് സത്യവതിയെ വേർക്കാനാകുന്നത്. പണ്ട് അസിതൻ എന്ന ദേവഋഷി സത്യവതിയെ ആവശ്യപ്പെട്ടിട്ടും ഞാൻ തള്ളുകയാണ് ഉണ്ടായത്. ഇവിടെ കന്യാപിതൃത്വം മൂലം ഏതാണ്ടെന്ന് പറയുന്നേ ഉള്ളൂ. ഇതിൽ ബലവാനായ ഒരു എതിരാളിയുണ്ട് എന്നൊരു കുറ്റം മാത്രം ഞാൻ കാണുന്നു. അവിടുന്ന് ആർക്കെതിരാളിയാകുന്നുവോ അവൻ ഗന്ധർവനായാലും അസുരനായാലും അവൻ
ക്രോധിച്ചാൽ പിന്നെ സ്വസ്ഥമായി ജീവിക്കലില്ല. ഈ ഒരു കുറ്റമേ ഇതിനുള്ളൂ, മറ്റൊന്നുമില്ല തിന്മയെന്ന്. ഗാംഭീയൻ പറഞ്ഞു, ഞാൻ വിചാരിക്കുന്നത് ഇതാണ് സത്യവാനി, സത്യം കൈക്കൊള്ളുക. ഇന്നോളവും ഇനിയും ആരും പറവാനിടയില്ലാത്ത വാക്കാണ് പറഞ്ഞത്. താങ്കൾ പറയും പോലെ ഇവരിലുണ്ടാകുന്ന കുറ്റം ഞങ്ങളുടെ രാജാവാകും. അതിനുവേണ്ടി ഞാൻ ചെയ്തു കൊള്ളും. രാജ്യം കിട്ടുവാൻ അങ്ങേയറ്റത്തോളം ശ്രമിക്കണമെന്ന് നിശ്ചയിച്ച മുക്കു എന്ന് പറഞ്ഞു. ധർമാത്മാവെ, കന്യകയുടെ ഉടയവൻ അവിടെ നിന്നാണ്. അവളെ കൊടുക്കാനും അവിടത്തേക്കാണ് അധികാരം. എന്നാൽ ഈ ഒരു കാര്യം കൂടി എനിക്ക് അവിടുത്തെ അറിയിക്കാനുണ്ട്. കന്യാപിതാക്കളുടെ ശീലം കൊണ്ട് കഴിയുകയാണ്. സത്യവതിക്ക് വേണ്ടി അവിടെ നിന്ന് ഈ രാജ്യബന്ധത്തെ വെച്ച് ചെയ്ത പ്രതിജ്ഞയുണ്ടല്ലോ, അത് അവിടത്തേക്ക് മാത്രമേ ചെയ്യാനാവും. അത് മറിച്ചാലില്ല, അതിനൊരു സംശയവുമില്ല. എന്നാൽ അവിടത്തേക്ക് ജനിക്കുന്ന പുത്രനുണ്ടല്ലോ, അതിലെനിക്ക് വലിയ സംശയമുണ്ട്. അയാളുടെ ഉദ്ദേശം അറിഞ്ഞ് ആ സത്യപാരായണൻ അച്ഛൻ്റെ പ്രീതി സാധിക്കാൻ ഉണ്ണിക്കൊണ്ട് പ്രതിജ്ഞ ചെയ്തു. ദാശരാജാവെ, ഈ രാജാക്കന്മാർ കേൾക്കാൻ ഞാൻ അച്ഛനു വേണ്ടി പറയുന്നത് കേൾക്കും. രാജ്യം ഞാൻ ആദ്യമേ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇനി സന്താനത്തിൻ്റെ കാര്യത്തിലുള്ള തീർപ്പാണ്. ഇന്നു മുതൽ എനിക്ക് ബ്രഹ്മചര്യമായിരിക്കും. അപുത്രനായാലും എനിക്ക് സ്വർഗത്തിൽ ശ്വാസിത രോഗങ്ങളുണ്ടാകും. ഇത് കേട്ട മുക്കുവൻ നേരാകുക്കു ഒരു തിരുപ്പൊടി പറഞ്ഞു, തരാം കനികയെ തരാം. അന്തരീക്ഷത്തിൽ നിന്ന് ഋഷി ദേവാസരസുകൾ പുഷ്പവൃഷ്ടി ചെയ്യുകയും ഇദ്ദേഹം ഭീഷ്മർ തന്നെ ഇന്നുടിയാടുകയും ചെയ്തു. ഭീഷ്മർ യശസ്വിനിയായ സത്യവതിയോട് പറഞ്ഞു, അമ്മേ തേങ്ങേറും, സ്വഗൃഹത്തിലേക്ക് പോവുക. ചന്ദനും ഭീഷ്മരുടെ ഈ ദുഷ്കര കർമാനുഷ്ഠാനത്തിൽ സന്തുഷ്ടനായി താൻ ആദ്യം അപായം ശങ്കിച്ച അദ്ദേഹത്തിന് സ്വച്ഛന്ദ മരണം ആശംസിച്ചു. വിവാഹം കഴിഞ്ഞു. ചന്ദനുവിന് സത്യവതിയിൽ അതിമാനുഷ്യവീര്യനായ ചിത്രാംഗതനും വിചിത്രവീര്യനും ജനിച്ചു. ഇളയവനെ യൗവനമാകുന്നതിന് മുമ്പേ ചന്ദനു കാലധർമ്മം പ്രാപിച്ചു. ഭീഷ്മ സത്യവതിയുടെ അനുമതിയോടുകൂടി ചിത്രാംഗതനെ രാജ്യത്തിൽ വാഴിച്ചു. ചിത്രാംഗതൻ ശൗര്യത്തിൽ തനിക്കിട്ട മനുഷ്യരില്ലെന്ന് കണ്ടു. സുരന്മാരെയും അസുരന്മാരെയും അധിക്ഷേപിച്ചു വന്നു. എന്നാൽ ഇതേ പേരുള്ള ഗന്ധർവ രാജാവ് വന്ന് ഇദ്ദേഹവുമായി കുരുക്ഷേത്രത്തിൽ വെച്ച് ഒരു നീണ്ട യുദ്ധം നടത്തി മായാബലം കൊണ്ട് ഇദ്ദേഹത്തെ വധിച്ചു കളഞ്ഞു. വഴിയെ ഭീഷ്മർ യൗവനമെത്താത്ത വിചിത്ര വീര്യനെ കുരുരാജ്യത്തിൽ അഭിഷേകം ചെയ്തു. അദ്ദേഹം ഭീഷ്മരുടെ ചൊൽപ്പിടിക്ക് നിന്ന് അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് ഭരണം നടത്തി. ഭീഷ്മർ അദ്ദേഹത്തെ കാത്തുപോന്നു. വിചിത്ര വീര്യന് യൗവനമായപ്പോൾ സത്യവതിയുടെ അനുമതിയോടുകൂടി വേളിയും കഴിപ്പിച്ചു. വിവാഹാനന്തരം ധർമാത്മാവായിരുന്ന വിചിത്ര വീര്യൻ കാമാത്മാവായി തീർന്നു. സുന്ദരിമാരായ രണ്ട് പത്നിമാരുമായി ഏഴു കൊല്ലം രമിച്ചിരുന്ന് ഒടുവിൽ രാജയക്ഷ്മാവ് പിടിപെട്ട് ഏത് ചികിത്സയും ഫലപ്പെടാതെ മരിച്ചുപോയി. അങ്ങനെ സന്താന പ്രതിഷ്ഠയ്ക്കാണെന്നും പറഞ്ഞ് ചന്ദനു ചെയ്ത വിവാഹത്തിലുണ്ടായ രണ്ട് മക്കളും സന്താനമില്ലാതെ ശരവുമടങ്ങി. ഇത് ഫലത്തിൻ്റെ കളി എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. മഹാഭാഗ്യയായ സത്യവതി പുത്രദുഃഖത്താൽ ദീനയും കൃപണയുമായി ഗാംഭീയനോട് പറഞ്ഞു, ധർമ്മിഷ്ഠനായ ചന്ദനുവിനുള്ള പിണ്ഡവും കീർത്തിയും സന്താനവും ഇനി നിന്റേതാണുള്ളത്. നിനക്ക് ധർമ്മങ്ങളും വേദങ്ങളും ആഗമങ്ങളും എല്ലാം തികച്ചും അറിയാം, ആവധർമ്മവും അറിയാം. ആ വിശ്വാസം കൊണ്ടാണ് ഞാൻ നിന്നെ ഒരു കാര്യം ചെയ്യുവാൻ നിയോഗിക്കുന്നത്. നീ അത് ചെയ്യണം. എൻ്റെ മകൻ, എൻ്റെ അരുമയായ അനുജൻ സന്താനമില്ലാതെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അവൻ്റെ രൂപ യൗവന സമ്പന്നങ്ങളായ ഭാര്യമാരിത ഇവിടെ സന്താനത്തിൽ കുഴിച്ചിരിക്കുന്നു. അവരിൽ നിന്ന് നമ്മുടെ കുലപ്രതിഷ്ഠയ്ക്ക് വേണ്ടി സന്തോഷോത്പാദനം ചെയ്യണം. എൻ്റെ നിയോഗമനുസരിച്ച് ധർമാനുഷ്ഠിക്കുക. നീ തന്നെത്താൻ രാജ്യാഭിഷേകം കഴിക്കുക, വിവാഹവും കഴിക്കുക. പിതൃപിതാമഹന്മാർ വീണുപോകാതിരിക്കട്ടെ. സുഹൃത്ത് ജനങ്ങളോ ഭീഷ്മരോട് ഇത് തന്നെ പറഞ്ഞു. ആ ധർമാത്മാവ് മറുപടി പറഞ്ഞു, അമ്മേ, അമ്മ പറഞ്ഞത് തീർച്ചയായിട്ടും പരമമായ ധർമ്മം തന്നെ. പക്ഷേ അമ്മയ്ക്കറിയാമല്ലോ സന്താനത്തെ സംബന്ധിച്ച് ഞാൻ മുമ്പ് ചെയ്ത പ്രതിജ്ഞ. ഞാൻ ഇപ്പോഴും തീർത്തു പറയുന്നു, ഞാൻ ത്രൈലോക്യവും ദേവാധിപത്യവും അതിനപ്പുറമുള്ളതും വിടി സത്യം വിടുകയില്ല. ലോകത്തെ ഭൂമി അതിൻ്റെ ഗന്ധം വെടിഞ്ഞേക്കാം, അതുപോലെ മറ്റെന്തും സംഭവിച്ചേക്കാം. ധർമ്മരാജാവ് ധർമ്മത്തെയും വെടിഞ്ഞേക്കാം, ഞാൻ സത്യം വിടുകയില്ല. നിനക്ക് സത്യത്തിലുള്ള പരമ
ഇഷ്ടം എനിക്കറിയാം, സത്യഗതി പറഞ്ഞു. നീ വേണമെങ്കിൽ സ്വന്തം തേജസ്സുകൊണ്ട് വേറെ മൂന്ന് ലോകത്തെക്കൂടി സൃഷ്ടിക്കും. എന്നാൽ നമ്മുടെ ഈ കുലതന്ത്രവും ധർമ്മവും മുറിഞ്ഞു പോകാതിരിക്കാനുള്ള ആപധർമ്മം എന്തെന്ന് ആലോചിക്കും. അതിന് ധർമ്മവിഹിതമായ മാർഗം വേറെ ഉണ്ട്, ഭീഷ്മർ വിവരിച്ചു. പണ്ട് പരശുരാമൻ പിതൃവധാമർഷത്താൽ മൂവേഴുവട്ടം ക്ഷത്രിയ കുലത്തെ കൊന്നൊടുക്കിയപ്പോൾ ക്ഷത്രിയ സ്ത്രീകൾ ഒത്തുചേർന്ന് ബ്രാഹ്മണനിൽ നിന്നാണ് സന്താനോൽപാദനം നടത്തിയത്. അങ്ങനെയാണ് വീണ്ടും ഈ ക്ഷത്രിയ വംശം വളർന്നു വന്നത്. അതുകൊണ്ട് വിചിത്ര വീര്യക്ഷേത്രങ്ങളിൽ ഉൽപാദനം നടത്തുവാൻ ഗുണവാനായ ഒരു ബ്രാഹ്മണനെ പണം കൊടുത്തു വരുത്താം. അങ്ങനെ ഭരതവംശം നിലനിൽക്കും. അപ്പോൾ സത്യവതി ലജ്ജയോടും ഒരു പുഞ്ചിരിയോടും കൂടി ഒച്ച ഇടറിക്കൊണ്ട് പറഞ്ഞു, ഞാൻ പണ്ട് വഴിയാത്രക്കാരെ പുഴ കടത്തിക്കൊണ്ടിരുന്ന കാലത്ത് യൗവനാരംഭത്തിൽ പരാശര മഹർഷി ആ വഴിക്ക് വന്നു. അദ്ദേഹം തന്നെ കാമിച്ച് തപശക്തി കൊണ്ട് തനിക്ക് ഈ ഉത്തമഗന്ധത്തെയും ഒരു പുത്രനെയും സമ്മാനിച്ചതും മഹായോഗിയായ ആ ദ്വൈപായനും വീണ്ടും പോയി വിചാരിച്ചാൽ വരാമെന്ന് പറഞ്ഞ് അന്നേ പോയതും മറ്റു. ഭീഷ്മ, നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ അതിനെ വരുത്തി ഇവരിൽ നിയോഗിക്കാം. ആ മഹർഷിയുടെ പേര് കേട്ടപ്പോൾ തന്നെ ഭീഷ്മ കൈകൂപ്പി തനിക്കത് തികച്ചും സമ്മതമാണെന്ന് അറിയിച്ചു. സത്യവതി വ്യാസനെ വരുത്തി ഭ്രാതൃക്ഷേത്രങ്ങളിൽ നിയോഗിച്ചു. യോഗ്യരായ പുത്രന്മാരുണ്ടാകുവാൻ ആ ദേവിമാരെല്ലാം ഒരു കൊല്ലം വ്രതമനുഷ്ഠിച്ച് ശുദ്ധകളാവണമെന്ന് വ്യാസം പറഞ്ഞു. നാട്ടിലെ അരാജകത്വം കൊടുത്ത് സത്യവതിക്ക് ആ ക്ഷമയുണ്ടായില്ല. എങ്കിൽ വ്യാസം പറഞ്ഞു, അവരെൻ്റെ വൈദ്യോപയോഗവും ദുർഗന്ധവും സഹിക്കേണ്ടി വരും. സത്യവതി അത് സമ്മതിച്ചുവെങ്കിലും ആ സുന്ദരിമാർക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. തന്നുള്ള അംബികയിലുണ്ടായ പുത്രൻ 10,000 ആനയുടെ കരുത്തുള്ളവനെങ്കിലും അന്ധനായി തീർന്നു. അംബാലികയിലുണ്ടായവൻ പാണ്ഡു. മൂന്നാമതൊരു പുത്രന് വേണ്ടി നിയോഗിക്കപ്പെട്ട അംബിക തനിക്ക് പകരം തൻ്റെ ദാസിയെ ചമയിച്ചയച്ചു കൊടുത്തു. അവൾ ഋഷിയെ സഹിക്കുക മാത്രമല്ല അഭിവാദിക്കുകയും കൂടി ചെയ്തു. അതിനാൽ മഹാത്മാവായ വിദുരരുമുണ്ടായി. ഭീഷ്മരാകട്ടെ ആ ഭ്രാതൃക്ഷേത്രജയരെയും തുടർന്ന് അവരുടെ 105 മക്കളെയും വീണ്ടും പോലെ നോക്കി വളർത്തിക്കൊണ്ടുവരികയും അവരുടെ യോഗക്ഷേമങ്ങളിൽ ആവുന്നത്ര പ്രയത്നിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒടുക്കം അപരിഹാര്യമായി വന്ന ഭ്രാതൃകലഹത്തിൽ താനെന്നോളം ആ രാജവംശത്തെ ആശ്രയിച്ചു കഴിഞ്ഞ ഒരു സേവകൻ മാത്രമാണെന്ന നിലയിൽ അന്ന് നാടുവാണിരുന്ന ഭാരത രാഷ്ട്രങ്ങൾക്ക് വേണ്ടി ഭീഷണമായി ശത്രു സംഹാരം നടത്തി വീണ് യുദ്ധാവസാനത്തിൽ പിന്നീട് നാടുവാഴാനിരുന്ന പാണ്ഡവർക്ക് ശാന്തി ധർമ്മോപദേശങ്ങൾ ചെയ്ത് ഉത്തരായണ ആരംഭത്തിൽ യോഗവിധിയാൽ സ്വച്ഛന്ത വൃത്തി വടങ്ങി. അന്ന് ദേവവ്രതൻ ആ പ്രതിജ്ഞ ചെയ്തപ്പോൾ തന്നെ ഋഷിദേവഗണം അതിൻ്റെ ഭീഷ്മത അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി പുഷ്പവൃഷ്ടി ചെയ്തു. മനുഷ്യരായ നാമാകട്ടെ, അത് മനസ്സിലാക്കുന്നത് വിചിത്രവീരൻ്റെ മരണത്തിന് ശേഷവും അദ്ദേഹം ആ പ്രതിജ്ഞയിൽ നിന്ന് അകാഞ്ഞത് കൊണ്ട് മാത്രമാണ്. അന്ന് പിതാവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് താൻ ആ പ്രതിജ്ഞ ചെയ്തതെങ്കിൽ ഇന്നതിനെ ലംഘിക്കുന്നതായ എന്നെ തീർച്ചയായും സ്വർഗസ്ഥനായ പിതാവിന് പ്രീതി. എന്നിട്ടും അദ്ദേഹം അതിന് വഴങ്ങാത്തതിൽ പിതൃഭക്തിയിലും കവിഞ്ഞ ഒരർത്ഥമുണ്ടായിരിക്കുകയാണ്. വാൽമീകിയുടെ രാമൻ തനിക്ക് അവകാശപ്പെട്ട രാജലക്ഷ്മിയെ പിതൃഭക്തിയാൽ പരന്തിന് സ്ഥിരമായി വിട്ടുകൊടുത്തു പോയിട്ട് തൻ്റെ വനവാസാവധിക്ക് ശേഷം അത് തിരികെ വന്നു. അങ്ങനെ ചെയ്തത് ഭരതൻ തന്നെ അതിൽ നിർബന്ധിച്ചതുകൊണ്ടും സ്വർഗസ്ഥനായ പിതാവിന് അതിഷ്ടമാവുമെന്ന് കണ്ടുകൊണ്ടുമാണല്ലോ. അതുപോലെ തന്നെ ഇവിടെ ദേവവ്രതനും സത്യപതിയുടെ നിർബന്ധമനുസരിച്ച് സന്താനോൽപാദനം നടത്തുകയും രാജാധികാരം കൈക്കൊള്ളുകയും ചെയ്തിരുന്നുവെങ്കിൽ പിതൃപിണ്ഡത്തിൻ്റെയും വംശപ്രതിഷ്ഠയുടെയും പേരിൽ അത് അദ്ദേഹത്തിൻ്റെ ധർമ്മം കൂടി ആകുമായിരുന്നു. എന്നിട്ടും അദ്ദേഹം അത് ചെയ്തില്ല. അപ്പോൾ വാൽമീകി കവി രാമൻ്റെ പിതൃഭക്തിയിലൂടെ ആവിഷ്കരിക്കുന്നതെന്തോ അതല്ല വ്യാസകവി ഭീഷ്മരുടെ പിതൃഭക്തിയിലൂടെ ആവിഷ്കരിക്കുന്നതെന്ന് തീർച്ചയാണ്. രാമൻ രാജ്യ പുനഃസ്വീകരണത്തിന് ശേഷം സാധ്വിരത്നമായ ധർമ്മപത്നിയെ പരിത്യജിപ്പാനിടയാക്കിയ ഒരു മിഥ്യാപവാദത്തിന് പാത്രമായി. അതുപോലെ ദേവവ്രതൻ വീണ്ടും അപത്യോത്പാദകത്വവും രാജ്യത്വവും സ്വീകരിച്ചിരുന്നുവെങ്കിൽ വിദ്യാപവാദ കുടുകിയായ ലോകം അദ്ദേഹത്തെയും വെറുതെ വിടുമായിരുന്നു. പോകും
പരശുരാമൻ എപ്പോഴും ജയിക്കാൻ പോകുന്ന ഈ ദേവവ്രതന്റെ കൺമുമ്പിൽ വെച്ചല്ലേ ചിത്രാംഗദൻ കൊല്ലപ്പെട്ടത്? ഒന്നിലധികം വീട് കഴിച്ച രാജാക്കന്മാർ വിചിത്രവീരനെ പോലെ ക്ഷയം പിടിച്ച് മരിക്കുകയാണോ പതിവ്? മറ്റും മറ്റും ഇത്തരം വിദ്യാപവാദങ്ങളെ ഭയപ്പെട്ടിട്ടാണോ ദേവവ്രതൻ പ്രതിജ്ഞ വിടിയാതിരുന്നത്? ആവാൻ വയ്യ. അത്രയും മഹത്വമേറിയ ഒരു സ്ഥിര പ്രജ്ഞത്വത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള അടിസ്ഥാനം വ്യതിരേക വിധത്തിലുള്ളതായി പോയാൽ പോരാ. അന്വേദത്തിലുള്ളത് തന്നെയാവണം. എന്താവാം ഇവിടെ അന്വേദത്തിലുള്ള അടിസ്ഥാനം? സംസാരത്തിലെ ഭോഗ വിസംഷ്ടതയിൽ നിന്ന്, കർമ്മങ്ങളിൽ നിന്നല്ല. എങ്കിൽ എത്രക്കെത്രയ്ക്ക് വാങ്ങി നൽകുവാൻ സാധിക്കുന്നുള്ളൂ അത്രക്കെത്രയ്ക്കാണ് മനുഷ്യൻ്റെ ശ്രേയസ്. തൃഷ്ണാബദ്ധമായ ജീവിതത്തിൽ അതിനിട കിട്ടുക തന്നെ ചുരുക്കം. കിട്ടിയാൽ ഉപയോഗപ്പെടുത്തുന്നവരും ചുരുക്കം. മഹേച്ഛരായ ചില അത്ഭുത വ്യക്തികൾ മാത്രം സന്ദർഭം വരുമ്പോൾ അതിനെ ആത്മശ്രേയസ്സിനായി ഉപയോഗപ്പെടുത്തുന്നു. സന്ദർഭം പിന്നെ മാറുകയേക്കാം. ധർമ്മപ്രകൃതിക്ക് വിപരീതമായി പ്രവർത്തിക്കുകയാണ് അപ്പോൾ ധർമ്മമെന്ന് പോലും തോന്നിയേക്കാം. അതെല്ലാം സർവാധിശാലിയായ വിധി, ലോകഗതി, മനുഷ്യൻ്റെ സ്ഥിതപ്രജ്ഞയെ കുലുക്കി നോക്കാൻ ഏർപ്പെടുത്തുന്ന പരീക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കി വേണം ഇതിനെല്ലാം തീരുമാനമെടുക്കാം. മറിച്ച് അതിൽ കുലുങ്ങിയവൻ വീഴും. മുന്നോട്ട് വെച്ച കാൽ പിന്നോക്കം ഫലിക്കുന്നവന് പുരോഗതിയില്ല. ഇങ്ങനെ വല്ല പ്രതിജ്ഞയുമെടുത്ത് അതിലൂന്നി നിന്നാലല്ലാതെ ജീവിതത്തിലെ ചില പ്രലോഭനങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കുകയുമില്ല. മനുഷ്യൻ ഒരു പ്രതിജ്ഞ എടുക്കുന്നതിൻ്റെ പരമലക്ഷ്യം ഇതാണ്, ഇതായിരിക്കുകയും വേണം. അല്ലാതെ അവസരം പോലെ മാറ്റിമറിക്കാവുന്ന സ്വാഭാവിക വ്യവസ്ഥയല്ല പ്രതിജ്ഞ. താൻ ഇന്ന ആളിനെ ഇന്ന വിധം കൊല്ലും, ഇന്ന സമയത്തിനുള്ളിൽ കൊല്ലും എന്നും മറ്റുമായി ഭാരതത്തിൽ അന്യത്ര കാണുന്ന തരം പ്രതിജ്ഞകളെല്ലാം കാമക്രോധ പ്രേരിതങ്ങളായ വീരവാദങ്ങൾ മാത്രമാണ്. ഇത്രയൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണോ ദേവവ്രതൻ അന്ന പ്രതിജ്ഞ ചെയ്തത്? അല്ലായിരിക്കണം. മുക്കുവ മൂപ്പൻ രണ്ടാമതെടുത്തു പറഞ്ഞ അനിഷ്ടാപത്തി കേട്ടപ്പോൾ താൻ ചെയ്യുവാൻ ഒളിച്ചിറങ്ങിയ കാര്യം നിറവേറ്റിയേ മടങ്ങും എന്ന ദൃഢബദ്ധം കൊണ്ട് മാത്രം ചെയ്തതാണത്. പിന്നീട് വല്ലപ്പോഴുമാവാം അദ്ദേഹം അതിൻ്റെ ഗൗരവത്തെപ്പറ്റി, അതിൻ്റെ ആത്മശ്രേയസിന് ഉപയോഗപ്പെടുത്തണമെന്നതിനെപ്പറ്റി ഗാഢമായി ആലോചിച്ചിരിക്കുക. വിധിയുടെ ഗതി അങ്ങനെയാണ്. എന്നാൽ ശന്തനു അന്നു തന്നെ പുത്രൻ്റെ കാമത്യാഗത്തിൽ അടിയൂന്നിയ കാമഭോഗം തനിക്ക് വേണ്ടായി